അസ്സലാമു അലൈക്കും. വെൽക്കം ടു സീനാസ് യൂഫോറിയ. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പിസ്സയുടെ റെസിപ്പിയുമായിട്ടാണ്. പിസ്സ എങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഞാൻ അര ഗ്ലാസ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഈസ്റ്റ് പഞ്ചസാരയും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് 10 മിനിറ്റിന് ശേഷം നമ്മുടെ ഈസ്റ്റ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിനി മാവ് കുഴയ്ക്കാൻ നോക്കാം. ഞാൻ 1/2 കിലോ മാവാണ് എടുത്തിരിക്കുന്നത്, മൈദ മാവ്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയില്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഈസ്റ്റും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആ 1 ഗ്ലാസ്സും ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ 1/4 ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ചപ്പാത്തിയുടെ പരുവം നമുക്ക് പോരാ, അതിനും കൂടി കുറച്ച് അയവ് നമുക്ക് വേണം. ഞാൻ 1-5 മിനിറ്റ് ഇത് നന്നായിട്ട് കുഴച്ചു. ഇനി നമുക്ക് ഇതിനകത്ത് മുകളിൽ സ്വല്പം ഓയില് തിളങ്ങിയിട്ട് നമുക്കൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. പിസ്സ സോസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ 1 വലിയ തക്കാളി കട്ട് ചെയ്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. 1 ചെറിയ സവാള കട്ട് ചെയ്തിട്ടിട്ടിട്ട് 2 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനൊരു ചെറിയ ചട്ടി അടുപ്പിൽ വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് 1 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ മെൽറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചെടുത്ത പിസ്സ സോസിന്റെ സോസ് ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ പിസ്സ സോസ് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ചിക്കൻ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എല്ലാം വളരെ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു. ഒരു ടീസ്പൂൺ മുളക് പൊടി. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ആവശ്യത്തിന് ഉപ്പ്. നമുക്കൊരു 1/2 മണിക്കൂർ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തു വെച്ചിട്ട് നമുക്കൊന്നൊരു ചട്ടിയിലിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. മാവ് നല്ലവണ്ണം ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഉണ്ടാ നമുക്കിനി ഇത് കുറച്ചൊരു ഭാഗം എടുത്ത് ഫ്രൈ പാനിലേക്ക് വരുത്താം. ഞാൻ ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ തടകിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെച്ച് പരത്തി കൊടുക്കാം. വളരെ കനം കുറച്ച് പരത്തിയാൽ മതി. ഒരുപാട് കനത്തിൽ പരത്തിയാൽ നമുക്ക് ഉള്ള് വെന്ത് കിട്ടില്ല. നമുക്ക് ഫോർക്ക് വെച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. നമുക്ക് പിസ്സ സോസ് ഇട്ട് കൊടുക്കാം.
ശേഷം നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ചീസ് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. എല്ലാ സ്ഥലത്തേക്കും നല്ലവണ്ണം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ച് ഇട്ട് കൊടുക്കാം. ഗ്രീൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് റെഡ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പെപ്പർ പൗഡർ കുറച്ചിട്ട് കൊടുക്കാം. പാൻ അടുപ്പിൽ വെച്ച് അത് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ നമ്മുടെ പിസ്സ വെക്കും. അടച്ച് വെക്കാം. നമ്മുടെ പിസ്സ ഒരു ഭാഗം നല്ല കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിൻ്റെ മുകൾ ഭാഗം വേകുന്നതിന് വേണ്ടി ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ്. 5 മിനിറ്റിന് ശേഷം നമ്മുടെ പിസ്സ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പീസ് നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.